ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നല്ലൊരു അടിപൊളി കുർക്കുറെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് പാസ്തയാണ് ആവശ്യമുള്ളത്. ഈ പാസ്ത വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് കടയിൽ നിന്ന് കുട്ടികൾക്ക് വാങ്ങിക്കുന്ന കുർക്കുറെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ കുർക്കുറെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ചരുവത്തിൽ നമുക്ക് കുറച്ച് വെള്ളം വെക്കാം. വെള്ളത്തിൻ്റെ അളവൊന്നും വേണ്ട കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള വെള്ളം വെക്കാം. ഞാൻ ഇവിടെ ഒരു 1.5 കപ്പ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പാസ്ത എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് വെള്ളം വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കണത് വരെ വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം തിളച്ച് വരുമ്പോൾ ഒരു ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ടൈം കഴിയുമ്പം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം വെന്ത് വരണം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വെള്ളം പോകുന്നൊരു പാത്രത്തിലേക്ക് നമുക്കത് മാറ്റിയെടുക്കാം. ഒരു അരിപ്പ പാത്രത്തിലേക്ക് നമുക്കത് മാറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം അതിന് മേലൂടെ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്, ആ ഒരു കൊഴുപ്പ് പോകാൻ വേണ്ടി. അതിനുശേഷം ഞാൻ ഒരു ബൗളിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ 2 സ്പൂൺ കോൺഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അവനോൾ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം അപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നമ്മളിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതായി ഒരു കളറിലായിട്ടുണ്ട്. ഞാനത് എണ്ണയിൽ നിന്ന് മാറ്റുവാണ്. ഇത് ഇത്രയും മതിയാവും. ഞാനത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ചാട്ട് മസാലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചാട്ട് മസാല നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ നമുക്കിത് വീട്ടിലും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മസാലകളാണ് മുളക് പൊടി 1 സ്പൂണ്, ചാട്ട് മസാല, അതുപോലെ ബ്ലാക്ക് സാൾട്ടാണ് കേട്ടോ അത് ഞാൻ അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. കറുത്തോപ്പ് അത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മാംഗോ പൗഡർ, അതും പച്ചമാങ്ങ ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു കുർക്കുറയുടെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. ഈ മസാലകളൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്, ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇത്രയും മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ആ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്. ആ കടയിൽ നിന്ന് വാങ്ങിക്കണ ആ ഒരു സ്മെല്ലും ആ കവർ പൊട്ടിക്കുമ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു മസാല ചേർക്കുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. നല്ല അത്യാവശ്യം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുമുണ്ട്.
അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. കഴിച്ചു നോക്കാം. അപ്പോൾ നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റും ആ ഒരു നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ പാസ്ത വെച്ചിട്ട് നമ്മൾ നല്ല അടിപൊളി കുർക്കുറെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.